ഹലോ, എല്ലാവർക്കും പ്യുവർ സോൾ യൂട്യൂബ് ചാനലിലെ ഒരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വിഷയം എന്താണെന്ന് വെച്ചുകഴിഞ്ഞാൽ, സ്ത്രീകൾക്ക് സെക്സ് ചെയ്യാൻ പേടിയാണ്. എനിക്ക് പറയാനുള്ളത് മിക്ക സ്ത്രീകൾക്കും പേടിയാണ് എന്നാണ്. കാരണം വെച്ചാൽ നമ്മൾ ജീവിച്ച് വളർന്നു വരുന്ന സാഹചര്യങ്ങളും അതുപോലെ തന്നെ കേട്ടറിവുകളും പലരുടെ അഭിപ്രായങ്ങളും നമുക്ക് നമ്മളുള്ളിൽ സെക്സിന് ഒരു വലിയ സംഭവമാക്കി ചിത്രീകരിക്കുന്നുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുക, നമ്മൾ പല നമ്മളിപ്പോൾ ജീവിക്കുന്ന സൊസൈറ്റിയിൽ ഇപ്പോൾ ഒരുമിച്ച് നമ്മൾ ഒരാളുടെ കല്യാണം കഴിഞ്ഞു, ചേച്ചിമാരുടെയും ആടെയും കല്യാണം കഴിഞ്ഞു, അവർ തമ്മിൽ പറയുന്ന കാര്യങ്ങൾ കേട്ടിട്ടോ നമുക്ക് പേടിയുണ്ടാവാം. കല്യാണം കഴിക്കാനും സെക്സ് ചെയ്യാനും ഒക്കെ പേടിയുണ്ടാവാം. പേടിയുണ്ടാകുന്ന പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ, സെക്സിന് എല്ലാവരും വലിയൊരു കാര്യമായി ചിത്രീകരിക്കുന്നു. ഇപ്പോൾ എൻ്റെ കൂട്ടുകാരിയുടെ ഒരു അനുഭവം നിങ്ങൾക്ക് പറയാം. എൻ്റെ കോളേജിൽ പഠിക്കുന്ന സമയത്ത് കൂട്ടുകാരുടെ കല്യാണം പെട്ടെന്ന് കഴിഞ്ഞു. അപ്പോൾ മിക്ക കുട്ടികൾക്കും അവളോട് സംസാരിക്കാനും അവളോട് സംശയങ്ങൾ തീർക്കാനും ഭയങ്കര ആകാംക്ഷയായിരുന്നു. അതുപോലെ തന്നെ അപ്പോൾ എനിക്കും ആകാംക്ഷ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഉച്ച സമയത്ത് എല്ലാവരും കൂടി ഒരു അഞ്ചാറ് കുട്ടികളുണ്ടായിരുന്നു. അപ്പോൾ അത് ആ കൂട്ടത്തിൽ ഞാനും ഉണ്ടായിരുന്നു. അപ്പോൾ കൂട്ടുകാരത്തോട് ചോദിച്ചൊരു കാര്യമുണ്ട്, സെക്സ് ചെയ്തപ്പോൾ എങ്ങനെയാണ്, പെയിൻഫുൾ ആയിരുന്നോ എന്ന്. അപ്പോൾ അവൾ പറഞ്ഞ ഡയലോഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, അവൾക്ക് നല്ല പെയിൻ ഉണ്ടായിരുന്നു. അവൾ ഒരു എന്താ പറയുക, ഒരു 18 വയസ്സുള്ള ഒരു കുട്ടി, കല്യാണം കഴിച്ചിരിക്കുന്നത് 27 വയസ്സുള്ള ഒരാളെയാണ്. അപ്പോൾ ഈ 18 വയസ്സുള്ള കുട്ടി ആയതുകൊണ്ട് നിങ്ങൾക്ക് അറിയാം, ഊഹിക്കാം. അപ്പോൾ ആ കുട്ടിയുടെ വജന വളരെ ടൈറ്റനായിരിക്കും. അവൾ കന്യകയാണ്, വേറെ റിലേഷൻഷിപ്പോ അങ്ങനെ ഒന്നും ഒക്കെ ഉണ്ടായിട്ടില്ല. അപ്പോൾ എന്താ, അവൾക്ക് ഓൾറെഡി അങ്ങനെ ഒരു ലിംഗം പ്രവേശിക്കുമ്പോൾ നന്നായി പെയിൻ ഉണ്ടായി എന്നാണ് അവൾ എന്നോട് പറഞ്ഞത്. നല്ലോണം പെയിൻ ഉണ്ടായിരുന്നു, ഒന്നോ രണ്ടോ മൂന്നോ ദിവസം ആ പെയിൻ ഉണ്ടായിരുന്നു. അതിനുശേഷം അത് നോർമലായി. ഇത് കേൾക്കുന്ന മറ്റുള്ള കുട്ടികളും അതുപോലെ തന്നെ എൻ്റെ മനസ്സിലും അന്ന് കടന്നുപോയൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, സെക്സ് അത് പെയിൻഫുള്ളാണ്, അത് പെയിൻഫുള്ളാണ്. സെക്സ് ചെയ്യുകയെന്ന് പറയുന്നത് വലിയൊരു പേടിയായിട്ട് മനസ്സിൽ എല്ലാവരുടെയും കേൾക്കും. അപ്പോൾ ഈ സെക്സിനെ പറ്റിയുള്ള തെറ്റിദ്ധാരണകളും സംശയങ്ങളൊക്കെ നമ്മൾ വീട്ടിൽ വെച്ച് തന്നെ തീർക്കണം. അതാണ് എൻ്റെ അഭിപ്രായം. ഈ സെക്സ് എഡ്യൂക്കേഷൻ വീട്ടിൽ നിന്ന് തന്നെ തുടങ്ങണം. ഇപ്പോൾ വിവാഹം കഴിക്കാൻ പോകുന്ന പെൺകുട്ടി, അവളുടെ അമ്മ അവൾക്ക് അത് നമ്മുടേതായ അറിവുകൾ അത്യാവശ്യം പറയാൻ പറ്റുന്ന രീതിയിൽ ഷെയർ ചെയ്ത് കൊടുക്കുന്നതാണ് ഏറ്റവും ബെറ്റർ. കുട്ടിയെ പറഞ്ഞ തഞ്ചത്തിൽ പറഞ്ഞ് മനസ്സിലാക്കാം, എങ്ങനെ ലൈംഗിക ജീവിതം എങ്ങനെയായിരിക്കണമെന്നും, അതുപോലെ തന്നെ ഭർത്താവിൻ്റെ എല്ലാ കാര്യങ്ങളും നമുക്ക് പറയുമല്ലോ. കല്യാണം കഴിക്കുന്നതിന് മുമ്പ് ഒരു പെൺകുട്ടിയോട് നമ്മൾ എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുക്കണം. അപ്പോൾ അമ്മയോ അത് ബന്ധുക്കളോ ആ കുട്ടിയെ വിളിച്ചിരുത്തി ലൈംഗിക ജീവിതം എങ്ങനെയാണ്, എങ്ങനെ പെരുമാറണം, അതൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കണം. ഒരു സെക്സ് എഡ്യൂക്കേഷൻ നൽകുന്നത് വളരെ നല്ല കാര്യമാണ്. സെക്സിൽ ഏർപ്പെടുമ്പോൾ അതൊരു വലിയ സംഭവമാക്കി ചിത്രീകരിക്കാതെ, അത് എങ്ങനെയാണ്, അതൊരു കുഞ്ഞിനെ നമുക്ക് ജന്മം നൽകാൻ വേണ്ടിയിട്ടുള്ളൊരു കാര്യമാണെന്നും, അത് ജീവിതത്തിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു കാര്യമാണ്, അത് നമ്മൾ നന്നായി ഹാൻഡിൽ ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഇപ്പോൾ കുട്ടിക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ, കല്യാണം കഴിക്കാൻ പോകുന്ന പെൺകുട്ടിക്ക് നമ്മൾ പറഞ്ഞു കൊടുക്കുമ്പോൾ അത് നല്ല രീതിയിൽ പറഞ്ഞു കൊടുക്കുക. സെക്സിനെ പേടിക്കേണ്ട, സെക്സ് ഒരു അത്യാവശ്യ കാര്യമാണ്, ഒരു കുഞ്ഞിനെ ജന്മം നൽകാൻ വേണ്ടി നമ്മൾ ചെയ്യുന്നൊരു കാര്യമാണ്, അതിനെ പേടിക്കേണ്ട ആവശ്യമില്ല എന്ന് നമ്മൾ പറഞ്ഞു കൊടുക്കണം. എനിക്ക് തോന്നുന്നത് അത് വീട്ടിൽ നിന്ന് തുടങ്ങുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ മിക്ക കുട്ടികളുടെയും പേടി കല്യാണം കഴിക്കാനും അതുപോലെ തന്നെ സെക്സിൽ ഏർപ്പെടാനും ഒക്കെ ഒരു പേടിയുണ്ടാവും. അത് നേരത്തെ കല്യാണം കഴിക്കുന്നവർക്കാണ് കൂടുതലും അതുണ്ടാവുക. അപ്പോൾ നേരത്തെയുള്ള വിവാഹങ്ങൾ ഒഴിവാക്കി തന്നേതായ പക്വതയിലെത്തിയിട്ട് കല്യാണം കഴിക്കാനാണ് ഏറ്റവും ബെറ്റർ. പിന്നെ ഓരോരുത്തരുടെ ജീവിത സാഹചര്യത്തിനനുസരിച്ച് അവർക്ക് അങ്ങനെ വേണേൽ തന്നെ എടുക്കാം. അപ്പോൾ അവർക്ക് അതിൻ്റെതായ അറിവുകൾ വീട്ടിൽ നിന്ന് തന്നെ തുടങ്ങുന്നതാണ് ഏറ്റവും ബെറ്റർ. എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിലേക്ക് കാണാം. അതുവരെ ബൈ.